ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈസൂർ സൂവിൻ്റെ മുന്നിലാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. ടിക്കറ്റിന് ഒരു 80 രൂപ അഡൽറ്റിനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറാനുള്ള കൗണ്ടറിൻ്റെ അവിടെ നിൽക്കുകയാണ്. നമുക്ക് അകത്തോട്ട് പോവാം. മൈസൂർ സൂ നടന്ന് കാണാനാണെങ്കിൽ ഏകദേശം ഒരു 4 മണിക്കൂർ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് 2 പാർട്ടായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. വെൽക്കം ടു ദ പാർട്ട് 1. ഫസ്റ്റ് മൈസൂർ സൂ കയറി ചെല്ലുമ്പോഴേ കാണാൻ കിട്ടുന്നത് പല തരത്തിലുള്ള റെയറായിട്ടുള്ള, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത പലതരത്തിലുള്ള കിളികളാണ്. ഒരേ വർഗം കിളികളുടെ തന്നെ പലതരം, പല കളറിലും സൈസിലും ഒക്കെ ഉള്ള കിളികൾ നമുക്കിവിടെ കാണാൻ കിട്ടും. നമ്മുടെ കിളികളുടെ കൂട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു നിത്യ ചങ്ങാതിയാണ് അണ്ണാമാരുടെ ഒരു കളിയാണ് ഈ കാണുന്നത്. ഒരേ ഒരു കുറവുള്ളത് കിളികളെല്ലാം കൂട്ടിലാണെന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ഇതൊരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ കൊക്കിൻ്റെ കൂടെ കിടന്ന് വളർന്നൊരു താറാവാണെന്ന് തോന്നുന്നു. കൊക്ക് നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതൊരു കൊക്കാണ്, പക്ഷേ ഏകദേശം എൻ്റെ പൊക്കം വരും കൊക്കിന്. നമ്മുടെ തത്തകളുടെ സെക്ഷനായി. തത്തകളെന്ന് വെച്ചാൽ പല കളറും വെറൈറ്റി ആയിട്ടുള്ള തത്തകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് സ്നേക്സിനും ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. സ്നേക്സിനെയൊക്കെ ചില്ലുകൂട്ടിലാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി സെക്കൻഡ് പാർട്ടിൽ കാണാം. ഗുഡ് ബൈ.